നായകനായ യേശു നമ്മെ തിരഞ്ഞെടുത്തല്ലോ, നായകനായ യേശു നമ്മുടെ മുന്നിലുണ്ടല്ലോ. മോശയോട് കൂടിരുന്ന ദൈവമല്ലയോ, ജയവഴിയിൽ തന്നെ നമ്മെ നടത്തിടുമല്ലോ. നായകനായ യേശു നമ്മെ തിരഞ്ഞെടുത്തല്ലോ, നായകനായ യേശു നമ്മുടെ മുന്നിലുണ്ടല്ലോ. ആവർത്തനം 3:28. ദൈവം മോശയോട് പറയുകയാണ്, യോശുവയോട് കൽപ്പിച്ച് അവനെ ധൈര്യപ്പെടുത്തി ഉറപ്പിക്കുക, അവൻ നായകനായി ഈ ജനത്തെ അക്കരെ കടത്തും. പ്രിയമുള്ളവരെ, മോശ നല്ല ഒരു നായകനായിരുന്നു. യോശുവയെ ദൈവം അതുപോലെ നല്ല ഒരു നായകനാക്കി. നമ്മിൽ ദൈവം കൃപയാൽ തന്നിരിക്കുന്ന എല്ലാ നേതൃത്വ ഗുണങ്ങളും പുറത്തു വരട്ടെ. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഭാരം വഹിക്കുന്ന വ്യക്തിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം നോക്കി കാണുമ്പോൾ നമ്മുടെ പ്രവർത്തന ശൈലി അങ്ങ് മാറും. അവിടെ ഒരു ലീഡർ ഉണ്ടാവുകയാണ്. ഒരു കുടുംബത്തിലെ ചെറിയവരും വലിയവരും എല്ലാം ആ കുടുംബത്തിൻ്റെ ഭാരം വഹിക്കുന്ന വ്യക്തിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം നോക്കി കാണുമ്പോൾ ആ കുടുംബം ഭൂമിയിലെ സ്വർഗമായിരിക്കും. അവിടെ സമാധാനമുണ്ടാകും, അവിടെ ആശയക്കുഴപ്പങ്ങളില്ല, അവിടെ അനുഗ്രഹമുണ്ട്. അവിടെ എല്ലാവരും ലീഡർഷിപ്പിലേക്ക് വന്ന് ഒരുമിച്ച് ആ കുടുംബത്തെ നയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ എല്ലാവരെയും നമ്മളായിരിക്കുന്ന സ്ഥാനത്ത് ഒരു ലീഡറാക്കി വച്ചിരിക്കുകയാണ്. അല്പത്തിൽ വിശ്വസ്തരായിരിക്കുന്നവരെ ദൈവം അധികത്തിന് വിചാരകരാക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന പ്രിയ കർത്താവേ, ഞങ്ങളിലുള്ള നേതൃത്വ ഗുണത്തെ വർദ്ധിപ്പിച്ചു തരണമേ. കുടുംബത്തിൻ്റെ ഭാരം മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. മോശയെ പോലെ ഞങ്ങളെ ഒരു നല്ല ലീഡറാക്കി മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ അമേൻ, അമേൻ, അമേൻ.